നമ്മൾ നമ്മുടെ ചാനലിൽ നിന്ന് റെട്രീവറിൻ്റെ ഒരു മദറും അതുപോലെ ഒരു പപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ എല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഇൻസ്റ്റാഗ്രാം പേജ് അതൊന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ റെട്രീവറിൻ്റെ മദറും ഉണ്ടാവില്ല 9 പപ്പീസ് ഉണ്ടായിരുന്നു. നമ്മുടെ കഴിഞ്ഞ വീഡിയോസൊക്കെ കണ്ടാൽ 9 റെട്രീവറിൻ്റെ പപ്പീസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി ഒറ്റൊരു മെയിൽ പപ്പി മാത്രമേ ബാലൻസ് ഉള്ളൂ. റേറ്റ് വരുന്നത് വെറും 8000 രൂപയാണ്. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ പപ്പീസ് വേണമെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്യുക. അത് മദർ വേണമെങ്കിൽ മദറും നമുക്ക് കൊടുക്കാനുള്ള മദറിന് ഒരു റേറ്റ് ഉണ്ട്. അപ്പോൾ മദറിന് വെറും 6000 രൂപയുള്ളൂ, പപ്പിക്ക് വരുന്ന 8000 രൂപയും. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊന്ന് മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. അത് വീഡിയോസ് ആദ്യമായിട്ട് കാണുകയും സബ്സ്ക്രൈബും കൂടി ചെയ്യുക.